അക്ഷരവാണി. വാർത്തകൾ വായിക്കുന്നത് ജോന MS. ആദ്യം പ്രധാന വാർത്തകൾ. സംസ്ഥാനത്ത് ഇന്നലെ 62 പേർക്ക് കോവിഡ്. അതീവ ജാഗ്രത വേണമെന്ന് മുഖ്യമന്ത്രി. ഇന്ത്യയിൽ രോഗികളുടെ എണ്ണം 1,30,000 കടന്നു. മരണസംഖ്യ 4,000-ലേക്ക്. വിശ്വാസികൾ ഇന്ന് ഈദ് ആഘോഷിക്കുന്നു. സംസ്ഥാനത്ത് വേനൽ മഴ രൂക്ഷം. ഒട്ടേറെ നാശനഷ്ടങ്ങൾ. ലോക്ക്ഡൌൺ ലംഘിച്ചു അമ്പലത്തിൽ പോയ ആൾദൈവം ഡൽഹിയിൽ അറസ്റ്റ്. ഉമ്മോൻ ചുഴലിക്കാറ്റ്. പശ്ചിമ ബംഗാളിൽ പ്രതിസന്ധി തുടരുന്നു. കെടുതി നേരിടാൻ പട്ടാളം രംഗത്ത്. വാർത്തകൾ വിശദമായി. സംസ്ഥാനത്ത് ഇന്നലെ 62 പേർക്ക് കോവിഡ്. പാലക്കാട്, കണ്ണൂർ, മലപ്പുറം എന്നിവിടങ്ങളിൽ കൂടുതൽ രോഗികൾ. 7 പേർ ആരോഗ്യ പ്രവർത്തകർ. ഹോട്ട്സ്പോട്ട് 37 എണ്ണം ആയി. പാലക്കാട് ജില്ലയിൽ നാളെ മുതൽ നിരോധനാജ്ഞ. ഇന്ത്യയിൽ മഹാരാഷ്ട്ര, ഡൽഹി, തമിഴ്നാട്, ഗുജറാത്ത് എന്നിവിടങ്ങളിൽ സ്ഥിതി അതീവ ഗുരുതരം. വിശ്വാസികൾ ഇന്ന് ഈദ് ആഘോഷിക്കുന്നു. ലോക്ക്ഡൌണിൽ ഇന്ന് ഇളവുണ്ട്. സാമൂഹിക അകലം പാലിച്ച് ഈദ് ആഘോഷിക്കണമെന്ന് മുഖ്യമന്ത്രി. അക്ഷരവാണി. പ്രേക്ഷകർക്ക് ഈദ് ആശംസകൾ. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നന്ദി.